ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. മോൾക്ക് കിട്ടിയൊരു ഗിഫ്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. മോളുടെ ബർത്ത്ഡേ ഇപ്പം ലാസ്റ്റ് വീക്ക് കഴിഞ്ഞു. മാർച്ച് 2-ാം തീയതി ബർത്ത്ഡേയും കാവല ഉത്സവമൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് നിന്ന് തിരിയാൻ വേണ്ടി ടൈമില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, എല്ലാം ഒരുമിച്ചായതുകൊണ്ട് തന്നെ. അപ്പം മോൾക്ക് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോളുടെ മാമൻ്റെ വക, അതായത് എൻ്റെ അനിയൻ്റെ വക ഒരു സ്റ്റഡി ടേബിളായിരുന്നു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായത്. ഇപ്പം ജൂൺ മുതൽ മോൾക്ക് സ്കൂളിലേക്ക് പോകാനുള്ള ഇത് സ്റ്റാർട്ട് ചെയ്തു. സ്കൂളിൽ ഓൾറെഡി നമ്മൾ ചേർത്തു. അപ്പം ഇനിയിപ്പോൾ അതിനേക്ക് പഠിക്കേണ്ട ആ ഒരു തയ്യാറെടുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം ആലോചിച്ചപ്പോൾ ഏറ്റവും നല്ല ഗിഫ്റ്റ് സ്റ്റഡി ടേബിൾ ആണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അവൻ അതാണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായത്. ഓൺലൈനിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ അത് ബർത്ത്ഡേക്ക് 2 ദിവസം മുന്നേ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായില്ല. കാരണം അത് അസംബിൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പിന്നെ ഇവിടെ വെക്കാനും നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഓപ്പൺ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും. അതിൽ നിങ്ങൾ ഓൾ എന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മോൾക്ക് മാത്രമല്ല കേട്ടോ, മോനും കൂടി ഒരു ടേബിൾ ഉണ്ട്. അതൊരു കുഞ്ഞു ടേബിളാണ്. ഇപ്പം മോന് സ്റ്റഡി ടേബിൾ എന്നല്ല, അവന് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കസേലയും ഒരു കുഞ്ഞു ടേബിളായിട്ടുള്ള വേറൊരു ടേബിളും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞിതായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ അത് ഇതിന് മുന്നേ നമ്മളത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അസംബിളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം. നമ്മളിത് പറഞ്ഞു, നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണെന്ന്. നമ്മളിത് വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. മീഷോയിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1529 രൂപ, അങ്ങനെ എന്തോ ആണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ ഒരു പ്രൈസിലാണ് നമുക്കിത് കിട്ടുന്നത്. പക്ഷേങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. നല്ല പ്ലാസ്റ്റിക്കൊക്കെ, അതിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കും ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യപൂർവ്വം വാങ്ങാം കേട്ടോ. നമുക്ക് ആ ചെയർ മാത്രമേ നന്നായിട്ട് അസംബിൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ടേബിളിനാവാൻ പറ്റുക അതിൻ്റെ കാല് ഫിറ്റാക്കി കൊടുക്കുകയേ വേണ്ടൂ. ബാക്കിയൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയൊക്കെ ഓൾറെഡി അതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയർ മാത്രം ഒന്ന് കറക്റ്റായിട്ട് അസംബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഈ ബോക്സ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓരോ പാർട്ടായിട്ട് വന്ന് ഓപ്പൺ എന്താ, ഇതൊരു പാർട്ട്, ഇതിൻ്റെ വേറൊരു പാർട്ട്, ഇങ്ങനെയുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ മെയിൻ ബോഡി എന്ന് പറയുന്നത്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഫസ്റ്റ് ഓൾമോസ്റ്റ് ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ബാക്കി പാർട്സും കൂടി വേണം. ഇതിൻ്റെ അകത്ത് അവസ്ഥയൊന്നുമില്ല. മോനെ കാണാണ്ട് വേഗം റൂമിൽ കയറി വാതിലടച്ചതാണ്. അപ്പം കത്രിക എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഈ ഒരു സംഭവം കണ്ട, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇതിൻ്റെ അകത്താണ് ബാക്കിയുള്ള ടൂൾസ് ഉള്ളത്. കുറച്ച് അധികം ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ, കണ്ടോ. പിന്നെ ഇതാ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അടിപൊളി സംഭവം, ലൂഡോ കളിക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടി ഉണ്ട്. അപ്പോൾ ഇനി ഇത് അപ്പോൾ ഇതിൻ്റെ കൂടി നമുക്കൊന്ന്
മാതൃക എടുക്കാത്തതിൻ്റെ വിഷമം എനിക്കിപ്പോൾ നല്ലോണം അറിയുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാൻ, ഞാനിതൊന്ന് ചെറുങ്ങനെ അസംബിൾ ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഇത്രയും പാർട്സാണ് നമുക്ക് ഈ ടേബിളിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും, ഞാൻ പറഞ്ഞല്ലോ 2 ഇതുണ്ട് കളിക്കേണ്ട. ഒന്ന് പ്ലേ പേർപ്പസിന് വേണ്ടിയിട്ടുള്ളതും ഒന്ന് സ്റ്റഡി പേർപ്പസിന് വേണ്ടിയിട്ടുള്ള 2 സംഭവങ്ങൾ നമുക്ക് ഇതിൻ്റെ കൂടെ അവർ തരുന്നുണ്ട്. അപ്പം ഇതിന് കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലൊരു കളർ കോമ്പിനേഷൻ, റെയർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. കാരണം നമ്മൾ അധികം കാണുന്നത് പിങ്ക്, റെഡ്, ബ്ലൂ ആ ഒരു ഷെയ്ഡിൽ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു ഷെയ്ഡിലാണ് നമ്മൾ അധികം കാണുന്നത്. അപ്പോൾ ഈ ഗ്രീനും യെല്ലോവും കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, ഇത് പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ക്വാളിറ്റിയാണ്. അങ്ങനെ ലോക്കൽ പ്ലാസ്റ്റിക് ഒന്നുമല്ല. അപ്പം നല്ല ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് അസംബിൾ ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ കുറേ നേരം ഇത് ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ചെയർ മാത്രമേ ഒന്ന് കാര്യമായിട്ട് അസംബിൾ ചെയ്യാനുള്ളൂ. ബാക്കി മറ്റേ ടേബിളിൻ്റെ അതിൻ്റെ മറ്റേ കാല് പോലത്തെ സംഭവം ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ നമ്മൾ. അപ്പം കുറച്ച് പരിശ്രമിച്ചതിനൊടുവിൽ ഞാനിതാ ഈ ചെയർ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ സ്ക്രൂ അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. അപ്പം നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്കാർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ അസംബിൾ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഉണ്ടായത്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടാകുമ്പം അവർ പഠിക്കുന്ന ടൈമാണെങ്കിൽ നമുക്ക് അവരുടെ ബുക്കൊക്കെ ഇതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഈസിയാണ്. അവരുടെ ബോക്സ് ആ ടൈമൊക്കെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റോറേജ് ബോക്സിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് സ്റ്റോർ ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണിത്. ഇപ്പം നമ്മൾ സെറ്റാക്കി അസംബിൾ ചെയ്ത് വെച്ച സ്റ്റഡി ടേബിൾ കണ്ടായിരിക്കുമല്ലോ. ഇനി നമുക്ക് മോളെ അകത്തേക്ക് വിളിക്കാം. അപ്പോൾ അവളുടെ എക്സ്പ്രഷനും അവളുടെ ഇതൊക്കെ എക്സ്പ്രഷൻ എന്നല്ല, അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയത് കാര്യം നേരത്തെ അറിഞ്ഞു, പക്ഷേ ഇത് അസംബിൾ ചെയ്തിട്ട് ആദ്യമായിട്ട് കാണാൻ പോവാന്ന്. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടിട്ട് നമുക്കിത് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പം ഞാൻ അവളെ വിളിക്കട്ടെ. ഇതാ മോൻ വന്നിട്ട് ഡോറ് മുട്ടുന്നുണ്ട്. അപ്പം ഒരു മുട്ട കിട്ടി ആര്യേ. ഓക്കെ, അപ്പം നമുക്ക് ഡോറ് തുറന്നിട്ട് അവർ എക്സ്പ്രഷൻ നോക്കാം. ഞാനിത് ഡോറ് തുറക്കുകയാണ്. ഡോറ് തുറന്നിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഇത് കണ്ടത്. അവർക്ക് ഒരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല ഞാനിത് ഉള്ളിൽ നിന്ന് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും. അപ്പം ആ ഒരു എക്സ്പ്രഷനും സന്തോഷമൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അടിയാവും, കാരണം ഈ ചെയറിന് വേണ്ടിയിട്ട് മോനിതാ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നിനക്കിത് ഇഷ്ടമായിനാ? സൂപ്പറാ? ആരാ വാങ്ങി തന്നിനി? അപ്പോൾ അവനോട് താങ്ക്സ് പറ. ആദിക്കുണ്ടേ, നാളെ കൊണ്ടുവരുവേ കേട്ടാ. ചേച്ചി അതിൻ്റെ മുകളിൽ കയറിയിരുന്നത് ഓന് തീരെ സഹിച്ചിട്ടില്ല. അപ്പോൾ ഓനും ഇരിക്കണം എന്നുള്ള വാശിയിൽ ഇത് അടുത്തതാഴ്ച അവനും കയറിയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കാര്യം കൂടി ഉണ്ടായി. ടേബിളൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ കൊടുത്ത പാട് പിന്നെ മോള് പോയിട്ട് അവളെ അംഗനവാടിയിലെ ബാഗൊക്കെ എടുത്തിട്ട് വന്നിട്ട് പഠിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അമ്മ എനിക്കിപ്പോൾ പഠിക്കണം എന്ന് വെച്ചിട്ട് വേഗം ഓടിപ്പോയിട്ട് ബാഗൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ ടേബിൾ കിട്ടിയ സന്തോഷത്തിലാണ് ഇപ്പോൾ ഈ ഒരു പഠിപ്പ്. ഇവർക്ക് പഠിക്കാൻ ഇത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അന്നേരം തന്നെ ഓടിപ്പോയിട്ട് സ്ലേറ്റും ബോക്സും ഒക്കെ എടുത്തിട്ട് വന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ വേറൊരു ടേബിളും കൂടി ഉണ്ടായിരുന്നു സ്റ്റഡി ടേബിളിൽ നിന്ന്. അതായത് ഇതിനെയും കാട്ടി ഇത്ര സൈസ് ഇല്ല, ഇത് കുറച്ചും കൂടി ചെറുതാണ്. അതിൻ്റെ ചെയറും ടേബിളൊക്കെ വരുന്നത് ഇതാണ്. ടേബിളിൻ്റെ മുകളിൽ തന്നെ ഇതുപോലത്തെ പ്രിൻ്റൊക്കെ ഉണ്ട്. അപ്പം കുട്ടിയൊക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇത് കുറച്ച് സൈസ് കുറവാണ്. മോന് ഇരിക്കുമ്പോൾ കാണുന്നില്ല, ഇത്രയേ ഉള്ളൂ ഇത്. അപ്പം ആ ഏകദേശം സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. ഈ ടേബിളും നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, അതായത് മീഷോയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഇനിയൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നത് വരെ ബൈ.